ഇപ്പോൾ കേട്ട പോലത്തെ ശബ്ദങ്ങൾ ഒരുപാട് ബൈസിക്കിളിൽ നിന്ന് സംഭവിക്കുന്ന കംപ്ലൈൻറ്റുകളാണ്. അതുപോലെ തന്നെ നമ്മൾ ബ്രേക്ക് പിടിക്കുക അപ്ലൈ ചെയ്താലും സൗണ്ട് ഇല്ലെങ്കിലും ബ്രേക്ക് പിടിക്കാതെ മുന്നോട്ട് പോവുക. ഞാൻ പറയുന്നത് മാനുവൽ ഡിസ്ക് ബ്രേക്കിനെ കുറിച്ചാണ് കേട്ടോ. ചില സമയത്ത് നല്ല അമറുന്ന ശബ്ദമാണ്. അപ്പോൾ ഇത്തരം ബ്രേക്കൊക്കെ എങ്ങനെ റിപ്പയർ ചെയ്യാം, ശരിയാക്കാം എന്നുള്ളതിനെ കുറിച്ച് നമ്മളൊരു വീഡിയോ, ഒപ്പം ഇത് സംഭവിക്കുന്ന കുറച്ച് കാര്യങ്ങൾ എൻ്റെ ഒരു വീക്ഷണത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായതാണ്. അതല്ല, പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് എന്ന് തന്നെ പറയാം. കാരണം നമ്മളൊരു ടൂറിസ്റ്റുകളെ കൂടെ ഗ്രൂപ്പായിട്ട് ഒരുപാട് സൈക്കിളുകൾ യൂസ് ചെയ്യുകയും അതിന് ചിലതിനൊക്കെ ഇതുപോലെ സംഭവിക്കുമ്പോഴും ഇതിൻ്റെ ഭാഗമായിട്ട് ഞാൻ നിരീക്ഷിച്ച് കണ്ടെത്തിയ കാര്യങ്ങളാണ്. ഒന്ന്, നമ്മൾ ഈ ഫ്രെയിമിൽ ഡീസലിട്ട് കഴുകി പിന്നെ സോപ്പ് ഇട്ടിട്ട് കഴുകുന്നവരാണ് കൂടുതൽ. അതുപോലെ അപ്പോൾ ഒരു ഡീഗ്രീസർ ഉപയോഗിക്കുകയാണെങ്കിലും നമ്മൾ മാനുവൽ ഡിസ്ക് ബ്രേക്ക് സൈക്കിളാണെങ്കിൽ അതിൻ്റെ ആ കാലിബർ യൂണിറ്റ് വരുന്ന ഭാഗങ്ങളെല്ലാം നല്ല രീതിയിൽ കവർ വെച്ച് പ്രൊട്ടക്റ്റ് ചെയ്തതിന് ശേഷം വാഷ് ചെയ്യുക. ഞാൻ ഉദ്ദേശിച്ചത് സോപ്പ് വെള്ളമൊക്കെ ഉപയോഗിച്ച് കഴുകണമെങ്കിൽ കുഴപ്പമില്ല, എന്നാൽ പോലും നമ്മൾ ചെയ്യണം. കാരണം നമ്മൾ ഫ്രെയിമിൽ പറ്റി പിടിച്ചിരിക്കുന്ന ടാറൊക്കെ നമ്മൾ കഴുകുമ്പോൾ ഈ ഡിസ്കിലും അതിൻ്റെ പാഡിലും റോട്ടറിലൊക്കെ ആവുന്നത് കൊണ്ടിട്ടാണ് ബ്രേക്ക് കുറയുന്നത്. അപ്പോൾ നമ്മൾ കഴുകുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതൊക്കെ കവർ ചെയ്തിട്ട്, ഡിസ്കൊക്കെ കവർ ചെയ്തിട്ട് വീലും ഫ്രെയിമൊക്കെ കഴുകിയെടുക്കുക, അങ്ങനെ വൃത്തിയായി സൂക്ഷിക്കുക. രണ്ടാമത്, സിറ്റിയിൽ റൈഡ് ചെയ്യുമ്പോൾ നമ്മൾ ട്രാഫിക് ബ്ലോക്കിലൊക്കെ നിൽക്കുമ്പോഴോ സൈക്കിൾ പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്തൊക്കെ മറ്റുള്ള വാഹനങ്ങൾ, മോട്ടോർ വാഹനങ്ങളുടെ സൈലൻസറിൽ നിന്ന് ഓയിലിൻ്റെ തുള്ളികൾ പുകയൊക്കെ വന്ന് നമ്മുടെ ഡിസ്കിൽ ആകാറുണ്ട്. അങ്ങനെ ആകുമ്പോഴാണ് ഈ ബ്രേക്ക് ഫെയിലർ ആകുന്നതെന്നുള്ളത് ഞാൻ കണ്ടെത്തിയൊരു കാര്യമാണ്. കാരണം നമ്മുടെ ഗ്രൂപ്പിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് സൈക്കിളുകൾ നമ്മൾ യൂസ് ചെയ്യും. അപ്പോൾ അതിൽ ചില സൈക്കിളാണ് ഇങ്ങനെയൊക്കെ ഒരു കംപ്ലൈൻറ്റ് വരുന്നത്. അങ്ങനെ സൂക്ഷിച്ച് നോക്കുമ്പോൾ ഇതുപോലെയൊക്കെ ഓയിൽ കണ്ടൻറ്റൊക്കെ വരികയും ബ്രേക്ക് ഫെയിലർ ആകുകയും ചെയ്യും. അപ്പം ബ്രേക്ക് പാഡ് കൂരിയെടുക്കുമ്പോൾ അത് നമുക്ക് ശരിക്കും മനസ്സിലാവും. മാനുവൽ ഡിസ്ക് ബ്രേക്കുള്ള സൈക്കിളിന് സംഭവിക്കുമ്പോൾ എങ്ങനെയൊക്കെ റിപ്പയർ ചെയ്യാമെന്ന് നോക്കാം. നമുക്കിപ്പോൾ ഈ സൗണ്ട് ഒഴിവാക്കാനായിട്ട് 2 മെത്തേഡിൽ ചെയ്യാം. ഒന്നാമത്തേത് വീലഴിക്കാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ്. രണ്ടാമത്തേത് നമ്മൾ വീലൊക്കെ അഴിച്ച് ഉള്ളിലെ പാഡ് അഴിച്ചെടുത്ത് ക്ലീൻ ചെയ്തിട്ട് റീഫിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ആദ്യത്തെ മെത്തേഡ് ഭൂരിഭാഗം ആൾക്കാർ യൂസ് ചെയ്യുന്നതാണ്. നമുക്ക് സമയമില്ലാത്ത ഒരു സാഹചര്യമൊക്കെ ആണെങ്കിൽ താൽക്കാലികമായിട്ട് ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് സർജിക്കൽ സ്പിരിറ്റ്, ക്ലിനിക്കൽ സ്പിരിറ്റ്, ഐസോ പ്രൊപ്പൈൽ ആൽക്കഹോൾ എന്നൊക്കെ പറയും. അപ്പോൾ ഇത് 65 രൂപയാണ് വില. മെഡിക്കൽ ഷോപ്പിൽ ഡോക്ടർമാരുടെ ഡിസ്ക്രിപ്ഷൻ ഇല്ലാതെ ലഭിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വൃത്തിയുള്ളൊരു തുണിയിൽ മുക്കിയതിന് ശേഷം ഈ റോട്ടറിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കുറച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് ഡ്രൈ ആവും. അങ്ങനെ ഈ ഒരു പ്രോസസ്സ് ഒരു 4-5 തവണ റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ബ്രേക്കിൻ്റെ പെർഫോമൻസ് നല്ല രീതിയിലോട്ട് മാറുന്നത് കാണാം. ബ്രേക്ക് പാഡും കൂടി അഴിച്ചെടുത്ത് നമുക്ക് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. ഇനി അടുത്തതായിട്ട് ഇതൊരു കോസ്മിക്കിൻ്റെ 21 ഗിയർ സ്പീഡ് സൈക്കിളാണ്. അപ്പോൾ ഇതിനകത്ത് ക്വിക്ക് റിലീസ് അല്ല, ബാക്കിൽ 15 mm നെട്ടിട്ടിട്ടാണ് ടൈറ്റ് ചെയ്തിരിക്കുന്നത്, ഫ്രണ്ടും ബാക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു നെട്ട് അയച്ച് വീല് ഊരിയെടുത്ത് ബ്രേക്ക് പാഡ് ഊരിയെടുത്തിട്ടാണ് അടുത്തത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്വന്തമായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്പെടും. മുമ്പത്തെ വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഷിഫ്റ്ററിൽ ഡൗൺ ഷിഫ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം വീലഴിക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെയിൻ മുകളിലെ കാസറ്റിലാണെങ്കിൽ അവിടെ നിന്നും താഴേക്ക് വരുന്നതായിട്ട് കാണാം. അപ്പോൾ ചെയിൻ നമ്മൾ ഈ ഒരു സ്മോൾ റിങ്ങിൽ ഇരിക്കുന്ന പൊസിഷനിൽ വേണം നമ്മൾ വീൽ അഴിച്ചെടുക്കാൻ. ഇനി നമുക്ക് ഇതിൻ്റെ വീല് അഴിച്ചെടുത്ത് ബ്രേക്ക് പാഡും അഴിച്ചെടുത്ത് ക്ലീൻ ചെയ്ത് റീഫിറ്റ് ചെയ്യാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം.
അതുപോലെ നമ്മുടെ കയ്യിലുള്ള ഓയിലും ഗ്രീസൊക്കെ ഈ റോട്ടറിലും പാഡിലൊന്നും ആകാതിരിക്കാനായിട്ട് ഗ്ലൗസ് അണിയുക. അപ്പോൾ എനിക്കിത് ഗ്ലൗസ് വാങ്ങാൻ സാധിച്ചില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് നിങ്ങൾ ചെയ്യുമ്പോൾ ഗ്ലൗസ് അണിയാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ബ്രേക്ക് പാഡ് ഇളക്കിയെടുക്കണം. അപ്പോൾ പല പല മോഡലുകളുണ്ട്. ഇപ്പോൾ ഈ ഒരു മോഡലിൽ ഇവിടെ ഒരു സ്പ്രിങ് കാണുന്നുണ്ട്. ഈ ഒരു സ്പ്രിങ് ആണ് ഇതിന് ആക്ഷൻ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു നോസ് പ്ലെയർ ഉപയോഗിച്ചിട്ട് ഇതാദ്യം വലിച്ചു വരണം. അപ്പോൾ എന്നിട്ടൊന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഈ ബ്രേക്ക് പാഡ് ഈസി ആയിട്ട് ഊരിപ്പോരും. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു പീസ് 150-ൻ്റെ വാട്ടർ പേപ്പർ, അതായത് ഹാർഡ്വെയർ ഷോപ്പിലൊക്കെ നമുക്ക് ലഭിക്കും. 150-ൻ്റെ വാട്ടർ പേപ്പർ, അതുപോലെ തന്നെ ഡിഷ് വാഷിൻ്റെ ലിക്വിഡ് ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മളൊരു തുണിയിട്ട് തുടക്കുന്ന ലാഘവത്തോടെ മാത്രം, അത്രയും ബലം കൊടുത്ത് മാത്രം ഈ റോട്ടർ ക്ലീൻ ചെയ്താൽ മതിയാവും. അമിത ബലം പിടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ലക്ഷ്യം അതിനകത്തുള്ള ഓയിലും ഗ്രീസൊക്കെ ഒന്ന് കളയുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ ബ്രേക്ക് പാഡും നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മുടെ സോപ്പിൻ്റെ അംശം പോകുന്നത് വരെ നന്നായിട്ട് വാഷ് ചെയ്യുക. നല്ല വൃത്തിയുള്ള ക്ലോത്തും ഉപയോഗിക്കാവുന്നതാണ്. ഇനി വെള്ളത്തിൻ്റെ ഒരു അംശം പോലും ഇല്ലാതെ നമുക്കത് നന്നായിട്ട് ഉണക്കിയെടുക്കണം. ഇനി നമ്മുടെ സർജിക്കൽ സ്പിരിറ്റ് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം ഡ്രൈ ആക്കി എടുക്കാവുന്നതാണ്. ഈ ഐസോപ്രോപ്പൈൽ ആൽക്കഹോൾ ഉപയോഗിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതുപോലെ സുഹൃത്തുക്കളെ, എത്ര വൃത്തിയുള്ള റോട്ടറും ബ്രേക്ക് പാഡൊക്കെ ആണെങ്കിലും നമ്മുടെ കാലിബറിനകത്ത് ഇതിൻ്റെ പൊസിഷൻ കറക്റ്റ് അല്ലെങ്കിൽ നല്ലൊരു ബ്രേക്കിങ് സാധ്യമാകില്ല. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതാണ് ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ ഈ ഒരു വീഡിയോയുടെ ലെങ്ത്ത് കൂടും. അതുപോലെ നമ്മൾ ഈ ചാനലിൽ ബൈസിക്കിൾ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഉപകാരമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. താങ്ക് യു.